ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹാപ്പി ഡേ വിത്ത് SMBയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മക്രോണിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ചിക്കനും ഉപ്പും കുരുമുളകും ഇട്ട് വേവിക്കുക. ഒരു 8 ബോൺലെസ് ചിക്കൻ, 8 ചെറിയ കഷ്ണം ബോൺലെസ് ആയിട്ടുള്ളത് എടുത്തിട്ട് അത് ഉപ്പും കുരുമുളകും ഇട്ട് വേവിക്കുക. എന്നിട്ടത് എണ്ണയിൽ ചെറുതായിട്ട് ഫ്രൈ ചെയ്യുക. പിന്നെ ഇങ്ങനെ ഒരു പാത്രത്തിൽ 3 പച്ചമുളക് അരിഞ്ഞതും പിന്നെ 2 വലിയ ഉള്ളി നന്നായിട്ട് ഉപ്പിട്ട് വഴറ്റുക. അതിനുശേഷം തക്കാളി ഇട്ട് വഴറ്റുക. പിന്നെ ചിക്കൻ വേവിച്ച വെള്ളം ഉണ്ടാവുമല്ലോ, ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച വെള്ളം, അതും കൂടി ഇതിലേക്ക് ഒഴിക്കുക. മുളക് പൊടി 3 ടീസ്പൂണ്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർക്കുക. ഇനി കുരുമുളക് 1 ടീസ്പൂൺ ചേർക്കാൻ പോവുകയാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ 1 ടീസ്പൂണ് സോയ സോസും കൂടി ചേർത്ത് ഇത് വറ്റി വന്നിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റിക്കണം കേട്ടോ. ചിക്കൻ വേവിച്ച വെള്ളം, ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച വെള്ളം വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർക്കാം. ചിക്കൻ 8 പീസ് ഇത് ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കണം. അത് ഇതിലേക്കും ഇടാൻ പോവുകയാണ്. ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടും ഇനി ഗരം മസാലയും മല്ലിയിലയും ഇടുക. മസാലയും മല്ലിയിലയും ഇട്ടു. ഞാനിവിടെ മക്രോണി ഉപ്പും എണ്ണയും വെള്ളവും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. നല്ലോണം തീ കുറച്ച് വെച്ചിട്ട് മാത്രമേ രണ്ടും കൂടി മിക്സ് ചെയ്ത് അടച്ച് ഒരു 20 മിനിറ്റ് വെക്കുക. അപ്പോഴേക്ക് റെഡിയാവും. ഞാനിങ്ങനെയാണ് ചിക്കൻ മക്രോണി ഉണ്ടാക്കാറുള്ളത്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാല എല്ലാ മക്രോണിയിലും പരങ്ങട്ടെ. സ്പാഗറ്റി എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാ ഇതിലും ഉണ്ടാക്കാം, എല്ലാ മക്രോണിയിലും ഉണ്ടാക്കാം. നന്നായിട്ട് പരങ്ങിയിട്ട് പിന്നെ മൂടി വെച്ച് ഒരു 20 മിനിറ്റ് അടച്ചു വെക്കാം. നന്നായിട്ട് മസാല എല്ലാ ഭാഗത്തും ആക്കിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് 20 മിനിറ്റ് മൂടി വെക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ ആയിരിക്കണം, ഇത്രയേ വെക്കാൻ പാടുള്ളൂ. നന്ന സിമ്മിലായിരിക്കണം വെക്കേണ്ടത്. എന്നിട്ട് 20 മിനിറ്റ് അടച്ചു വെക്കാം.